കളക്റ്റീവായിട്ട് ഇത്രയും ക്യാരക്ടേഴ്സിനെ പതുക്കെ എഴുതി കൊണ്ടുവന്ന് നമുക്ക് ഇവരെല്ലാം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് മാജിക് ഓഫ് റൈറ്റിംഗ്. ആഷിഖേട്ടൻ്റെ സ്റ്റോറി ടെല്ലിങ്ങിൽ ആഷിഖേട്ടൻ തന്നെ വെക്കുന്ന ഫ്രെയിമിൽ റെക്സേട്ടൻ സ്കോർ ചെയ്യും. ഇതിൽ കൂടുതൽ എന്ത് ജാക്ക് പോട്ടാണ് ഒരു ആക്ടറിന് വേണ്ടത്. അപ്പോൾ അതിൻ്റെ തൊട്ട് പറഞ്ഞ് ഞാൻ വെച്ച് ഞാൻ കാരണം ഷോട്ട് പോയല്ലോ എന്ന് വിചാരിക്കുമ്പോൾ അതേ ഫ്രെയിമിൽ പോത്താട്ടൻ പേടിച്ചിട്ടുണ്ട്. ഭാഗ്യം നമ്മൾ മാത്രമല്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ മച്ചാനെ നമ്മൾ രണ്ടുപേരോടാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നത്, 50% ഞാൻ ചെയ്യും, 50% മച്ചാൻ ചെയ്യുന്നത്. അപ്പോൾ സൂരജ് ഭയങ്കര സൂപ്പർ കൂളാണ് അന്ന്. ഈ അതായത് ഭയങ്കര ഈസി. കൂട്ടുകാരൻ്റെ അടുത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ ഒരു ആക്ടിങ് ബേസ് ചെയ്തുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കുറച്ചും കൂടെ സയൻറ്റിഫിക്കലി അപ്രോച്ച് ചെയ്യുന്ന ഉറപ്പായിട്ട് സുരഭിയുടെ എനർജിയാണ്. കാരണം സുരഭി വേറെ ആളോട് ഒരു കാര്യം സംസാരിക്കുന്ന കേട്ടാൽ അതേ സെൻറ്റൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒഫൻസീവ് ആകും. അപ്പോൾ ഇന്ന് വിഷ്ണു അഗസ്ത്യ, വെൽക്കം ടു സിനിമോക്സ്. ആദ്യം തന്നെ ഇപ്പോൾ സക്സസ്ഫുള്ളി റണ്ണിങ് ആണ് റൈഫിൾ ക്ലബ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ എല്ലാവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യലി ഈ ക്യാരക്ടറിനെ കുറിച്ച് എല്ലാവരും എടുത്ത് പറയുന്നുണ്ട്, എല്ലാ ക്യാരക്ടേഴ്സിനും. പിന്നെ നമുക്കെല്ലാവർക്കും നമ്മുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ളൊരു എന്ന് പറയുന്ന പ്രത്യേക ഇഷ്ടം കൂടിയില്ല. എന്താണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന തോട്ട്സ്? എന്താണ്? ഉറപ്പായിട്ടും വർക്ക് ചെയ്യുന്ന ഒരു സിനിമ എസ്പെഷ്യലി ഒരു ഫെസ്റ്റിവൽ ടൈമിൽ ഇറങ്ങുന്നു. നമ്മളെല്ലാ കാലവും മറ്റേ എനിക്കൊന്ന് എത്ര വലിയ ഫിലിം മേക്കറും എത്ര വലിയ ആക്ടറിനും ഒക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം അതിൽ എഫേർട്ട് ഇട്ടിട്ട് ഇത് സ്ക്രീനിൽ വരുമ്പോൾ ആളുകൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ റെസ്പോൺസിൽ ഹാപ്പിനെസ് ഉണ്ട് ഞങ്ങൾക്ക് കുറച്ച്. അതായത് ഭയങ്കര ഓവർവെൽമിങ് ആയിട്ടുള്ള റെസ്പോൺസസ് നമുക്ക് കിട്ടുന്നുണ്ട്. എൻ്റർടൈൻ ചെയ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സന്തോഷമാണ് ബ്രോ, സന്തോഷമാണ്. ഈ ഓരോ എന്താ പറയുക മാസ് വർക്കൗട്ട് ആവുന്ന സിനിമകളിൽ ഇത്രയും ക്യാരക്ടേഴ്സ് വരുന്ന എല്ലാ ക്യാരക്ടേഴ്സിനും ഒരേപോലെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര മാജിക്. വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന വിഷയമാണ്. റൈറ്റിങ്ങിന്റെ മാജിക് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫിലിം മേക്കറും പിന്നെ റൈറ്റേഴ്സും ഇല്ലെങ്കിൽ ഭയങ്കര ടഫാണ്. ഒരു എന്താ പറയുന്നത്, നിയർലി 15 to 20 ക്യാരക്ടേഴ്സ്. നമ്മൾ സാധാരണഗതിയിലുള്ള സിനിമകളിൽ നമുക്കൊരാളെ, ഒരു നായകൻ അല്ലെങ്കിൽ ഒരു നായിക അല്ലെങ്കിൽ പ്രതിനായകൻ, ഇവരെയൊക്കെ ഫോളോ ചെയ്താണ് നമ്മുടെ പരിചയം. അപ്പോൾ ആ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് കളക്റ്റീവായിട്ട് ഇത്രയും ക്യാരക്ടേഴ്സിനെ പതുക്കെ എഴുതി കൊണ്ടുവന്ന് നമുക്ക് ഇവരെല്ലാം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് മാജിക് ഓഫ് റൈറ്റിംഗ്. ഇപ്പോൾ ആഷിഖേട്ടൻ്റെ കേസ് പറയുമ്പോൾ ആഷിഖേട്ടൻ്റെ കഴിഞ്ഞ 2 പടങ്ങൾ വേണ്ടത്ര വിചാരിച്ച പോലെ വർക്കായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ഓഡിയൻസ് ഉണ്ടല്ലോ, ഫാൻ ഫോളോയിങ്ങുള്ള രീതിയിൽ നോക്കുമ്പോൾ ഞാനൊക്കെ അതിൽ പെട്ട. അപ്പോൾ ഇങ്ങനെ തിരിച്ചു വരണം, നല്ല സ്ട്രോങ് കംബാക്ക് ഒരു പടം ചെയ്യണം എന്ന് പറയുന്ന രീതിയിൽ വരുമ്പോൾ നോക്കുമ്പോൾ റൈറ്റേഴ്സ് ടീം ജോയിൻ അപ്പ് ചെയ്യുന്നു. ഷാമേട്ടൻ ലാസ്റ്റ് ഫൈനപ്പിൽ വരുന്നു. അപ്പോൾ പിന്നെ ദിലീഷ് ഏട്ടൻ, എല്ലാവരും ആ ഗ്യാങ്ങിൻ്റെ എലിമെന്റ്സ് എല്ലാവരും ടീമായിട്ട് ജോയിൻ അപ്പ് ചെയ്യുന്നു. അതിൽ നിങ്ങളെല്ലാവരും വൈഡ് റേഞ്ച് ഓഫ് കാസ്റ്റ് ആണ് പോസ്റ്ററിലൊക്കെ കാണുമ്പോൾ. തിയേറ്ററിൽ നിന്ന് കിട്ടുന്നതും ജനറൽ ഓഡിയൻസിന് കിട്ടുന്ന റിസപ്ഷൻ. ഞങ്ങൾ കുറച്ച് എനിക്കൊന്ന് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് തിയേറ്റേഴ്സിൽ പോയി അവരുടെ കൂടെ എവിടെയെങ്കിലും നമ്മൾ മാറിയിരുന്ന് ഇവരുടെ റെസ്പോൺസ്, ഐ മീൻ തിയേറ്റർ റെസ്പോൺസ് കണ്ട് അതിന് ശേഷം എല്ലാവരോടും ഇൻട്രാക്ട് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഒരു പ്രേക്ഷകൻ കണ്ടിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ആസ് എൻ ആക്ടർ എനിക്ക് ഇപ്പം ആഷിഖേട്ടൻ്റെ ഫിലിംസ് എന്ന് പറയുന്നത് ഞാൻ സോൾട്ട് ആൻഡ് പെപ്പറിൽ നിങ്ങളെപ്പോലെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്. എസ്പെഷ്യലി മീഡിയ അല്ലെങ്കിൽ ആങ്കർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സാധാരണ രീതിയിൽ ആദ്യകാല ഓഡിഷനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ആങ്കറാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ സമയം ഈ കിരൺ ടി വി അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങൾ വരുമ്പോൾ നിങ്ങളൊരു ക്യാരക്ടറായിട്ട് ഒരാൾക്ക് വിശ്വസിക്കാൻ ഭയങ്കര ടഫായിരിക്കും. അതുകൊണ്ട് അഭിനയ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് നിങ്ങളിപ്പോൾ പറയുന്ന ഇപ്പോൾ ആസിഫ് അലി, ശിവകാർത്തികേയൻ, ആയുഷ്മാൻ, ഞാൻ പറയാ നമ്മൾ നോക്കും ഇതിൽ നിന്ന്, ഐ മീൻ മീഡിയ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഏതെങ്കിലും കിരൺ തന്നെ ഒരുപാട് പേര് വന്നിട്ടൊക്കെ, സൂര്യ ടി വി, സൂര്യ മ്യൂസിക് തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. രജിഷ വിജയൻ, രജിഷ. അപ്പം ഇവരൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് ഒരു ആക്ടർ സ്ഥലങ്ങളിൽ അവർ വേറൊരു ക്യാരക്ടറായിട്ട് പ്ലേ ചെയ്ത് മെസ്മറൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെയോ ഒരു കോൺഫിഡൻസ് ചിലപ്പോൾ വരും. ഓ യെസ്. അപ്പം ഐ മീൻ ഇറ്റ്സ് നോട്ട് ഡിപ്പെൻഡ് അപ്പോൺ എനി പ്രൊഫഷൻ, ഡിപ്പെൻഡ്സ് അപ്പോൺ മറ്റൊരാൾ ജയിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് സന്തോഷം. ഒരാൾ ജയിക്കുമ്പോൾ നമുക്കും
നമ്മൾ പോകുന്ന റൂട്ട് കറക്റ്റാണ് അതെ. എന്ന് പിന്നെ പറയുന്നത്. അത് മാത്രമല്ല, നമുക്കിപ്പം ഇപ്പം പ്രശാന്ത് മുരളി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്. അപ്പോൾ പ്രശാന്തൊക്കെ എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് എറണാകുളത്ത് ഇപ്പം ഇൻസോംനിയ കഴിഞ്ഞതിന് ശേഷം കുറേ സൈക്കോ ക്യാരക്ടേഴ്സ് വരും. അപ്പം അവനും ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ ഒരു ഷോർട്ട് ഫിലിം ഭയങ്കരമായിട്ട് റീച്ച് ആയതാണ്. അപ്പം ഞാനും അവനും റൈഫിൾ ക്ലബിലാണ് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയും, അളിയ എനിക്ക് കുറേ സൈക്കോ ക്യാരക്ടേഴ്സ് വരും. അപ്പോൾ ആദ്യം കൊച്ചിയിലെ സൈക്കോ ക്യാരക്ടേഴ്സ് വരും, ഒന്ന് പ്രശാന്തിന് വരും, പ്രശാന്ത് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വരും, അങ്ങനെ തിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എടാ നമ്മൾ രണ്ടുപേരും സൈക്കോ അല്ലാതെ ഒരു ക്യാരക്ടർ പ്ലേ ചെയ്യുക. അതിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര രസമുള്ള, ഏത് സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിലും പുഷ് ചെയ്യാൻ പറ്റുന്ന, ഏത് സ്ഥലങ്ങളിലും പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഉഗ്രൻ ആക്ടറാണ് പ്രശാന്ത്. ലൈക്ക് അച്ഛനടക്കം, അച്ഛൻ്റെ ഡയലോഗിനടക്കം വൻ കയ്യടിയാണ് തിയേറ്ററിൽ. അതെ അതെ, തട്ടാം തട്ടാം വൻ പരിപാടിയായിരുന്നു. അതെ അതെ, കുവൊക്കെയാണ്, എന്നാൽ എല്ലാം ഉണ്ട് അതിനകത്ത് എന്ന് പറയുന്ന രീതിയിൽ നല്ല പീസ് ഓഫ് റൈറ്റിംഗ് അല്ലേ. ഞാൻ പറയുന്നത് വെച്ചാൽ ഏതൊരു ആക്ടറിന് ഏതെങ്കിലും ഒരു ലൈൻസ് പറഞ്ഞിട്ട് അതോട് കറക്റ്റായിട്ട് വീഴുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു റെസ്പോൺസ് ഭയങ്കരമായിട്ട് അതിനോട് കാര്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ആ ആക്ടർ ഡെഫിനറ്റ്ലി കൺവിൻസിങ് ആയി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിനുപരി അത് വരെ കൊണ്ടുപോകുന്ന ഒരു റൈറ്റിംഗ് ഉണ്ട് ഞാൻ വിചാരിക്കുന്നത്. ഈ ഇവർ റീസൺ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ, അപ്രോച്ച് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്, അറിയാൻ വേണ്ടിയിട്ടാണ്. ലൈക്ക് ഇപ്പോൾ ആസിഫ് അലീനെ ഇപ്പോൾ റിവ്യൂവേഴ്സ് ഒരു ഘട്ടം കഴിയുമ്പോൾ സിനിമകൾ തുടരെ പരാജയപ്പെടുന്നു, ആസ് ആൻ ആക്ടർ എന്താണ് എന്നുള്ള രീതിയിലൊക്കെ റിവ്യൂവേഴ്സ് ഭയങ്കര രീതിയിൽ ചോദ്യം ചെയ്യലും അങ്ങനത്തെ കമൻസ് ചെയ്യുന്ന പരിപാടിയും കാര്യങ്ങളുണ്ടാവും. ഇത്തരം ഇത് പിന്നീട് നമ്മൾ പെർഫോമൻസിൽ ഭയങ്കര അവെയർ ആയിരിക്കും, കോൺഷ്യസ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്തു തുടങ്ങാൻ. ആസിഫ് നമ്മുടെ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ഒന്ന് അൺലേൺ ചെയ്യാനും അങ്ങനത്തെ പ്രോസസ്സിലേക്കൊക്കെ കടന്നിട്ടാണ് പിന്നെ ഒരു റീവാമ്പ് തിരിച്ചു വന്ന് ഈ വർഷം 2024 വർഷമാക്കി മാറ്റി എന്നുള്ളതാണ്. പ്രേക്ഷകൻ എന്ന രീതിയിൽ ഇപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ സമയത്ത് ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ആസിഫ് അതിനുശേഷം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പം ജിസ് ജോയിയുടെ സിനിമകളിൽ ആ ഒരു സമയത്ത് ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ ആക്ടിങ് ഐ മീൻ ആങ്കറിങ് പരിപാടികളൊക്കെ വിട്ടിട്ട് ഇതിനു വേണ്ടി പരിശ്രമിച്ചൊക്കെ നടക്കുന്ന സമയത്ത് എവിടെ വെച്ച് കാണുമ്പോഴും ആ സമയത്തൊക്കെ ഞാൻ വാലിഡേഷൻ എടുത്തിട്ടുണ്ട്. ആസിഫ് നമ്മൾ ചിലപ്പോൾ ആരും അല്ലാതെ എവിടെയോ ചിലപ്പോൾ നിങ്ങൾ നിൽക്കുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ആസിഫ് വിഷ്ണു എന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ആളുകളുടെ മുമ്പിൽ ഒരു വാലിഡേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും ഒരുപോലെ പെരുമാറിയിട്ടുള്ള, ഭയങ്കര ഗുഡായിട്ട് പെരുമാറിയിട്ടുള്ള മനുഷ്യന്മാരിൽ ഒരാളാണ് ആസിഫ്. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ കുറേ കാലങ്ങളായി ഞാൻ കണ്ടിട്ടൊക്കെ. പക്ഷേ ഞാനിപ്പോൾ റീസെൻ്റ്ലി കിഷ്കിന്ധാണ്ടാവട്ടെ, കിഷ്കിന്ധാണ്ടത്തിൽ ആ ഫോൺ കോൾ സീൻ എന്നെ ഇൻസ്പയർ ചെയ്തത് ആസ് എൻ ആക്ടർ. അപ്പോൾ ഐ എം ബിഗ് ഫാൻ. കംബാക്ക് അല്ലേ അതിൻ്റെ മാസ്. അപ്പം ദ മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഈസ് എ കംബാക്ക് സ്റ്റോറി. അതെ, ഡെഫിനറ്റ്ലി. ഇപ്പോൾ ഈ റൈഫിൾ ക്ലബിൽ മെമ്പർഷിപ്പ് എങ്ങനെ കിട്ടി? റൈഫിൾ ക്ലബിലെ മെമ്പർഷിപ്പ് എന്നെ ഇതിൻ്റെ കൺട്രോളർ കിഷോറേട്ടൻ വിളിച്ചിട്ട് ആഷിഖൻ്റെ ഫ്ലാറ്റിലോട്ടൊന്ന് വരണം, ഒരു പരിപാടി കേൾക്കാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആഷിഖനെ ഒന്ന് കണ്ട് കുറച്ച് നേരം സംസാരിക്കാമല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട്, ലൈക്ക് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് ഡയറക്ടേഴ്സിനെ വിളിക്കണം. അതെ അതെ, അതിൽ പിന്നെ 2-3 പടം കൂടി കഴിഞ്ഞിട്ട് വിളിക്കാൻ വെച്ചിട്ടുള്ള ആളാണ് ആഷിഖേട്ടൻ. സത്യം ഞാൻ ഇന്നതുപോലെ 2-3 സിനിമ ചെയ്തിട്ടുണ്ട്, എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ വിളിച്ച് ഞാൻ പല ഫിലിം മേക്കേഴ്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത്. അപ്പോൾ അൻവർക്ക, പിന്നെ ആഷിഖേട്ടൻ, അമലേട്ടൻ, ഇവരെയൊക്കെ 1-2 സിനിമയും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് ചോദിക്കാം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ മനസ്സിലെ കാര്യമാണ്. അപ്പോൾ ആഷിഖേട്ടൻ വിളിച്ചു, ഇതേപോലെ ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്, ഈ വിൻഡോയിൽ വർക്ക് വല്ലതും വേറെ ചെയ്യുന്നുണ്ടോ, വേറെ എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, നമുക്ക് ഈ ഇത്ര ദിവസങ്ങളിൽ ചിലപ്പോൾ ഷൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോഴേ അതിനുശേഷം എനിക്ക് തോന്നുന്നു ശ്യാമേട്ടനും അതിൽ എൻട്രി ആയി. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കരമായി തുടങ്ങുന്നതൊക്കെ ഉള്ളൂ കാര്യമായിട്ട്. അപ്പോൾ ആഷിഖേട്ടൻ്റെ സ്റ്റോറി ടെല്ലിങ്ങിൽ ആഷിഖേട്ടൻ തന്നെ വെക്കുന്ന ഫ്രെയിമിൽ ശ്യാമേട്ടനും ദിലീഷേട്ടനും സുഹാസൊക്കെ എഴുതി വെച്ചേക്കുന്ന ഒരു സന്ദർഭം നമുക്ക് ഇമോട്ട് ചെയ്യാം. ആ ഇമോട്ട് ചെയ്യുന്ന സംഭവം റെക്സേട്ടൻ സ്കോർ ചെയ്യും. ഇതിൽ കൂടുതൽ എന്ത് ജാക്ക് പോട്ടാണ് ഒരു ആക്ടറിന് വേണ്ടത്. അതെ. അപ്പോൾ അത് ഞാൻ
എന്താ പറയുക, കുറച്ചും കൂടെ ഔട്ട് കാണുമ്പോൾ ഞാനത് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡോട് അയാൾ ഗ്രേറ്റ്ഫുൾ ആയിട്ട് അത് ആലോചിക്കുന്നുണ്ട്. പിന്നെ ഇവരോടൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ ലെജൻസ് അല്ലെങ്കിൽ ഭയങ്കര മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അവിടുത്തെ സ്പേസ് ഭയങ്കര അഡിക്റ്റീവാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു സ്പേസാണ്. നമുക്ക് നമ്മുടെ എന്ത് തരം ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാം. ഒട്ടും ഫിയർ ജനറേറ്റഡ് അല്ല. എന്നാൽ മാസ്റ്റേഴ്സ് ആകുമ്പം നമുക്ക് എല്ലാവർക്കും എന്ത് തൊഴിലോ ആയിക്കോട്ടെ അതിൽ കുറേ കാലം ഏതെങ്കിലും തരത്തിൽ മേന്മ കാണിച്ച മനുഷ്യരോട് നമുക്കൊരു ചോദിക്കണോ അല്ല വേണ്ടേ എന്നൊരു ഇത് എല്ലാ തൊഴിലിലും ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ സിനിമയിലും അതുണ്ട്. പക്ഷെ അതെപ്പോഴും ക്രാക്ക് ചെയ്യുന്നത് കുറച്ചുകൂടെ മാസ്റ്റേഴ്സിൻ്റെ സൈഡിൽ നിന്നാണ്. അപ്പം ശ്യാമേട്ടൻ്റെ കൂടെ ഞാൻ 2 ദിവസം 3-ാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കുമ്പളങ്ങിയൊക്കെ എഴുതിയ ശ്യാം പുഷ്കറിനോടാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം മറന്നുപോകും. ചേട്ടാ ഇത് ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് ചോദിക്കാവുന്ന ഒരു സ്ഥലം വരും. അപ്പോൾ ഭയങ്കര ഡെമോക്രാറ്റിക് ആണ് സ്പേസ്, വർക്കിംഗ് സ്പേസ് ഭയങ്കര അഡിക്റ്റീവാണ്. ഞാൻ അതുകൊണ്ട് ആഷിഖറിനോട് ഇനി വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മറുപടി കിട്ടി? നല്ല പണിക്കാരെയൊക്കെ ഞാൻ എല്ലാ കാലവും വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അടിപൊളി. എന്താ പറയുക, അടുത്തൊരു 2ാം വരവ് കൂടി ഉണ്ടാവും എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കുന്നു. ഞാനിത് ഇപ്പൊ ദിലീഷ് ചേട്ടനൊപ്പം നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പരിപാടി അറിയാം. ദിലീഷ് ചേട്ടനോട് വർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ OBBയിൽ വർക്ക് ചെയ്തതിൻ്റെ ഒരു സ്ഥലം എന്താ പറയുന്നത് ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഉള്ള സംഭവത്തിൽ ദിലീഷ് ചേട്ടാന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ച് ചോദിക്കാനാണ് എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വരുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നു എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദിലീഷ് ചേട്ടനാണ് അല്ലാതെ കോൺഫ്ലിക്റ്റ് ഒക്കെ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിട്ട് നമുക്ക് ഓപ്പോസിറ്റൊക്കെ ഷോട്ട് വെക്കുമ്പം കയ്യിൽ നോക്കി പറയാതെ ചിലപ്പോൾ ദിലീഷ് ചേട്ടൻ അവിടെ നിന്ന് നമുക്ക് ആ ഡയലോഗ് തരും, തിരിച്ചു അങ്ങനെ ഒരു രസമുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ മൂവ് ചെയ്ത് രക്ഷപ്പെട്ടു എന്നൊരു തോന്നൽ ദിലീഷ് ചേട്ടനുണ്ട്. ശിക്കാരി ഷെമ്പു എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നതിനും ആ സീൻ വർക്കൗട്ട് ആവുന്നതിനും തരുന്ന സ്പേസ്. പിന്നെ ഈ ലൈക്ക് ഈ ആൾക്കാരിൽ ഓരോ മൊത്തം എല്ലാവരും പറയണ ഒരു വിഹിതം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എല്ലാവർക്കും കഥ എന്താണെന്ന് മുഴുവനായിട്ട് അറിയില്ല. അപ്പൊ മുഴുവൻ ബ്രീഫ് ചെയ്തിരുന്നു വിഷ്ണുവിനെ. ബേസിക്കലി അതിൻ്റെ ഒരു എന്ത് വേൾഡിലാണ് നിങ്ങൾ നിൽക്കാൻ പോകുന്നത്, എന്താണ് നിങ്ങളുടെ ക്യാരക്ടർ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന അതായത് ഇപ്പോൾ ഗണ്ണെന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഏത് വിങ്ങിലാണ് നിങ്ങൾ കൂടുതൽ സ്പോർട്സ് വിങ്ങിലാണ്, മറ്റേ കാട്ടിൽ കയറി മൃഗങ്ങളെ കൊല്ലുന്നത് അങ്ങനത്തെ പരിപാടികളൊക്കെ വെറും പ്രാകൃത പരിപാടികളാണെന്നൊക്കെ വിശ്വസിക്കുന്ന പുച്ഛം മാത്രമുള്ള കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ പണ്ട് ബാംഗ്ലൂരോ അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിലോ കുറച്ചുകൂടെ എക്സ്പോഷറൊക്കെ കിട്ടിയേക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ ക്ലബ്ബ് കുറച്ചും കൂടെ സ്പോർട്സ് സോൺ ആക്കണം. കാരണം ഗവൺമെൻറ്റിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ടുള്ള ഭാവി ഈ കാട്ടിക്കറി അല്ല, വേറൊരു സ്പേസിലേക്കാണ് പോകുന്നതെന്നൊക്കെ വിചാരിക്കുന്ന അങ്ങനത്തെ ഒരാളാണ്. എന്നാൽ ഏറ്റവും ഭയങ്കര റോ ആയുള്ള മനുഷ്യരുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേപ്പറിൽ തുളയിട്ട് കളിക്കുന്ന പ്രത്യേകിച്ച് കാട്ടിൽ കയറി ഹണ്ട് ചെയ്യാൻ വലിയ ധൈര്യമൊന്നുമില്ലാത്ത ഒരാളായിട്ടാണ് അവരും കാണുന്നത്. അപ്പം ഏത് സോണിലാണ് നിൽക്കുന്നത്, എന്തിലാണ് നിൽക്കുന്നത്, എന്താണ് നിങ്ങൾ ഈ ഹണ്ടിങ്ങുമായി ബേസ് ചെയ്തുള്ള നിങ്ങളുടെ ഫിലോസഫി, ആ സ്ഥലങ്ങളൊക്കെ ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ എന്താണ് പ്ലേ ചെയ്യേണ്ടത്, എന്താ നമ്മുടെ സന്ദർഭം പ്രോപ്പറായിട്ട്, എന്താണ് ലൈൻസ്, ആ സ്ഥലങ്ങളൊക്കെയാണ് അവിടെ വരുമ്പോൾ പതുക്കെ ഫോം. അതെങ്ങനെയാ ബ്രീഫ് ചെയ്ത് തരുന്ന ഏരിയ എങ്ങനെയാ? ആരായിരിക്കും? ശ്യാമേട്ടനാണ് ബ്രീഫ് ചെയ്ത് ഭയങ്കര ക്വർക്ക് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ക്വർക്ക് ആയിട്ട് പറഞ്ഞു തരുന്ന കാര്യങ്ങളോടും ഭയങ്കര രസമായിട്ട് ഓരോ ഇപ്പം 4-5 ക്യാരക്ടേഴ്സ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ആ ഡൈനിങ് ടേബിൾ സീനൊക്കെ അങ്ങനെ ഇപ്പോൾ കിസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഇതിലിപ്പോൾ ദർശനയോട് പറയുന്നത് എന്ന് കഴിഞ്ഞാൽ ഭയങ്കര അത് അന്ന് ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആരാധന. അപ്പോൾ നിങ്ങൾ ചോദിക്കും കിസ് എന്താ പറയുക, കിസ് ചെയ്യുന്നത് നിങ്ങൾ എൻജോയ് ചെയ്യാറില്ലെന്നാണോ? അപ്പോൾ ഇത്രയും പേര് ഇരിപ്പുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ സ്റ്റാൻഡ് നിന്നിട്ട് ആ ടോണിൽ ചിലപ്പോൾ സംസാരിക്കും. അതെങ്ങനെ കിസ് ചെയ്യുന്ന സൂസൻ പറയും. അങ്ങനെ നമുക്ക് ഈ ഹോൾ പ്ലേ പുള്ളി നറേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്ലേയുടെ ടോട്ടൽ എസെൻസ് ഇല്ല, അതിൻ്റെ ഫണ്ണില്ല, അത് കിട്ടും. പിന്നെ അതിൻ്റെ ചുറ്റുപാടും പ്ലേ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ട്.
ഫസ്റ്റ് ദിവസം ഞാൻ ഇതേപോലെ എനിക്ക് എന്താണ് പരിപാടികളെന്ന് അറിയാത്തതിൻ്റെ പേര് ഞാൻ ശ്യാമേട്ടനോട് ശ്യാമേട്ടാ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ശ്യാമേട്ടൻ പറഞ്ഞു മച്ചാനെ നമ്മൾ രണ്ടുപേരോടാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നത്, 50% ഞാൻ ചെയ്യും 50% മച്ചാൻ ചെയ്യും. ഓ അങ്ങനെയാണ് പിന്നെ വർക്ക് ചെയ്തത്. പിന്നെ എന്താ പറയുന്നത്, എനിക്ക് ഈ സിനിമയിൽ നിന്ന് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായി എല്ലാം അറിഞ്ഞ് നമ്മൾ കുറേ ക്യാരക്ടറിനെ പറ്റി ആലോചിച്ച് അങ്ങനെ ഭയങ്കര ബുദ്ധി എല്ലാ സമയത്തും ഒന്നും ഉപയോഗിക്കണോ. ഈ സിനിമയ്ക്ക് അത് വേണ്ട. ഈ സിനിമയ്ക്ക് അത് ആവശ്യമില്ല. ഈ സിനിമയ്ക്ക് ബുദ്ധി ഉപയോഗിക്കേണ്ട എന്നുള്ള സ്ഥലത്തല്ല കേട്ടോ. കാരണം നമ്മളെ ഈ ക്യാരക്ടറെ ബേസ് ചെയ്ത് ഒരു നമ്മളെക്കാൾ ഒരു എന്താ പറയുക ഒരു 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടി അവർ ആലോചിച്ചിട്ടുണ്ടാവും. നമ്മളതിൻ്റെ നമ്മൾ ആ ഡിസൈനിലേക്ക് നടന്നു കയറുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് വെളിയിൽ പോയാൽ അവർ പറയും എല്ലാ മാസ്റ്റേഴ്സ് ചുറ്റി നിൽക്കുന്നത്. അപ്പോൾ അതിലപ്പോൾ നമ്മൾ ചുമ്മാ വണ്ടി കയറി ഇങ്ങനെ ഇരുന്നാൽ മതി എന്നാണ് എനിക്ക്. ഹനുമാൻ കിട്ടില്ല മച്ചാണ്. പിന്നെ എനിക്ക് പക്ഷെ പേഴ്സൺ ടു പേഴ്സൺ കൂടുതലും ഫുട്ബോൾ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ആഴ്സണലിൻ്റെ കളിയൊക്കെ വരുമ്പോൾ മാത്രം, അല്ലാത്ത സമയത്ത് ഭയങ്കര കൂളായിട്ട് ചില്ലായിട്ടിരിക്കുന്നു. ആഴ്സണലിൻ്റെ കളി വരുന്നു നെറ്റിൽ പുള്ളിയുടെ ഫോണിലോ ബാക്കിയുള്ള ഇതിലൊന്നും നെറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് കറങ്ങി നടന്ന് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫോണിൽ അപ്പോൾ അവിടെ ചിലപ്പോൾ നെറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, താങ്ക് യു മച്ചാന്നൊക്കെ പറഞ്ഞിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു ഓർമ്മയാണ് എനിക്ക് ഹനുമാൻ കൈൻ്റെ സൂരജുമായിട്ടുള്ളത്. അപ്പോൾ സൂരജ് ഭയങ്കര സൂപ്പർ കൂളാണ് അന്ന്. അതായത് ഭയങ്കര ഈസി അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആളാണ്. അപ്പോൾ അതിനുശേഷം എന്താ പറയുക ഒരു ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റായി മാറി. അപ്പോഴും എല്ലാം ടെക്സ്റ്റ് ചെയ്യുമ്പോഴോ റിപ്ലൈ ചെയ്യോ അല്ലെങ്കിൽ അതിനുശേഷം ഞങ്ങളിതാ എപ്പം കണ്ട് എനിക്ക് ആകെ ഫീൽ ചെയ്ത ഒരു ഫേസ് എന്ന് പറഞ്ഞാൽ അന്നും അയാൾ ഹാർഡ് വർക്കിംഗ് ആണ്. മ്യൂസിക് ഓറിയൻറ്റഡ് മ്യൂസിക് തന്നെയാണ് അയാളുടെ ഫസ്റ്റ് പ്രിഫറൻസ്. ഒന്നുകിൽ എന്തെങ്കിലും കേട്ടോണ്ടിരിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇത് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് പുള്ളി കുറേ കാലം കൊണ്ട് വർക്ക് ചെയ്തെടുത്ത് ഒരെണ്ണം പ്രോപ്പറായി ഹിറ്റ് ചെയ്ത് അങ്ങ് പോയി. അതിന് ശേഷവും പുള്ളിയിൽ നമ്മൾ എങ്ങനെയാണോ അന്ന് ഷൂട്ട് ചെയ്ത് ആ ഡൈനാമിക്സ് തന്നെ അല്ലെങ്കിൽ ഒട്ടും ക്യാരിഡ് അവേ അല്ല. അത് വിച്ച് ഇസ് വെരി ഗുഡ് ഫോർ എൻ ആർട്ടിസ്റ്റ്. ഐ മീൻ ഇത്രയും ഭയങ്കര അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും കുറവാണ്, വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രസക്തി കൂടുമ്പം അങ്ങനത്തെ ടെൻഡൻസിയും ഹ്യൂമനുണ്ട്. നേരത്തെ കാര്യം പറഞ്ഞ പോലെ എന്നും ഒരേപോലെ നോക്കി കാണുക എന്ന് പറയുന്നത് എനിക്കൊന്ന് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിന് അത് പറ്റുള്ളൂ. നമ്മുടെ എന്തോ കൊണ്ട് മാത്രമല്ല, നമ്മുടെ വേറെ കുറേ കാര്യങ്ങളുടെ കളക്റ്റീവ്നെസ്സിലാണ് ഇതൊരാൾ ഹിറ്റ് ചെയ്തത്. ഞാൻ ഇനിയും ചെയ്യേണ്ടത് വർക്ക് ഫ്രം ദ സ്ക്രാച്ച്, വീണ്ടും അത് തന്നെയാണ് ചെയ്യേണ്ടതെന്നുള്ള ബോധ്യം ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ക്യാരിഡ് അവേ ആവാത്തത്. ലൈക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട പ്രസ് മീറ്റിന് നിങ്ങൾ എല്ലാവരും കൂടെ ലാസ്റ്റ് ഫൈനൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. അപ്പൊ സൂരജ് താഴേക്ക് വന്നപ്പോ എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് സൂരജ് ഇരുന്നതിനല്ല, വിജയരാഘവൻ ചേട്ടൻ താലോലിക്കുന്ന ഡൈനാമിക്സ് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ, അത് സ്ക്രീനിലും കാണുന്നുണ്ട്. പിന്നെ ഐ മീൻ കൂട്ടുകാരൻ്റെ അടുത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ ഒരു ആക്ടിങ് ബേസ് ചെയ്തുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കുറച്ചും കൂടെ സയൻറ്റിഫിക്കലി അപ്രോച്ച് ചെയ്യുന്ന ഭയങ്കര അങ്ങനത്തെ ബിലീവ്സ് ഇല്ല. അതായത് ടോട്ടലി നമ്മൾ ക്യാരക്ടറൊന്ന് വിട്ടുപോയി, ഫുൾ ക്യാരക്ടറായിപ്പോയി, ജീവിതത്തിൽ അതായിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ ഭയങ്കര കളിയാക്കുന്ന അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്ന് പറയുന്ന ആളാണ് കുട്ടേട്ടൻ. കുറച്ചും കൂടെ സയൻറ്റിഫിക് ആയിട്ട് നമുക്കിതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം എന്ന സാധ്യതയാണ് ചോദിച്ചു വാങ്ങിയിട്ടുള്ളത്. മനസ്സിലായി ആസ് എൻ നമ്മൾ ഇപ്പം അപ്കമിങ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ അവരൊക്കെ അത്രയും ലെജൻസ് ആണ്, ഇത്രയും ക്യാരക്ടേഴ്സ് 42 വർഷമായിട്ട് അഭിനയിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് വന്നു, ഇത് പരിചയപ്പെട്ടു, ഇത് മകനായിട്ട് ആണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈയൊക്കെ തന്നു. പുള്ളിയുടെ ഒരു ഒരുക്കമില്ലേ അതെന്നെ എന്താ പറയുന്നത് എന്നെ ബ്ലോൺ ഔട്ട്. അതായത് 42 വർഷമായിട്ട് ഇത്ര വർഷമായിട്ട് സിനിമകളിലും നിൽക്കുന്ന കോൺസ്റ്റൻ്റ്ലി സിനിമ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ നേരെ വന്ന് ഒരു ഡ്രസ്സ് പ്രോപ്പറായി ഇട്ട് ഇവിടുന്ന് മീശ പരിപാടികളൊക്കെ ഇങ്ങനെ വെട്ടുന്നു. അതൊന്നും എല്ലാം ഭയങ്കര സൈലൻസാണ്. ആ സൈലൻസിൽ ചെരുപ്പ് കറക്റ്റായിട്ട് വരുന്നു. അത് പക്ഷെ അത് കറക്റ്റ് പാകമല്ല, അത് പാകമാക്കും. അപ്പോൾ തന്നെ എനിക്കിത് പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞ് അത് പാകമുള്ളൊരു പരിപാടിയൊക്കെ ഇട്ട് കുറച്ച് നേരം ഇതിൽ നോക്കിയിരുന്ന് എഴുന്നേറ്റൊക്കെ 1-2 റൗണ്ടൊക്കെ ഒന്ന് നടന്നിട്ട് പതുക്കെ നമ്മളോടൊരു ഭയങ്കര കുട്ടിയെ പോലെ വീശി എങ്ങനെയുണ്ട്
എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, പുതിയൊരു സംഭവത്തിൻ്റെ വേഷം ഇട്ടു, വേറൊരു ആറ്റിറ്റ്യൂഡാണ് ഇനി ഞാൻ പ്ലേ ചെയ്യേണ്ടത് എന്ന എന്തോ ഒരു പ്രോസസ്സ് നടന്നിട്ട് അതുവരെ സൈലൻ്റ് ആയിട്ട് പിന്നെ എവിടെയോ അത് ക്രാക്ക് ചെയ്തതിന് ശേഷം ഹാപ്പി ആവുകയാണ്. മനസ്സിലാവും. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു 5-6 വർഷമൊക്കെ പ്ലേ ചെയ്തവരിൽ തന്നെ ഞാൻ ഇതല്ലേ അത് നമുക്ക് പിടിക്കാം എന്ന് പറയുന്ന ലാഘവത്വം കണ്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ AD ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചങ്ങായിമാരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ പല ആക്ടേഴ്സിലും കുറച്ചെങ്കിലും ആക്ടേഴ്സിൽ ഞാനത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവിടെ കറൻ്റ്ലി ഇനിയും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇനിയും നമ്മളെ അതിശയിപ്പിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ അടുത്ത കിട്ടുന്ന ആ സ്ഥലത്ത് പോലും ഭയങ്കര സ്റ്റുഡൻ്റ് അപ്രോച്ചുണ്ട്. അതുകൊണ്ടാണ് ഭയങ്കര ലൈക്ക് ഈ അടുത്ത് നമ്മൾ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അത് ക്യാച്ച് ചെയ്യുന്നുണ്ടാവുക? ഭയങ്കര ഡിവൈൻ ആണ് ആ മൊമെന്റ്. ഭയങ്കര അടിപൊളി മൊമെന്റ് ആണ്. ഇപ്പോൾ വലിയൊരു എനർജി സോഴ്സ് വേറെ ഒരു ആളും കൂടി ഉണ്ട്, സുരഭി. അപ്പാർട്ട് ഫ്രം സുരഭി അവിടുത്തെ എനർജി ആയിരുന്നു. അല്ലെങ്കിൽ സുരഭിയാണ് ബേസിക്കലി സീനിയർ ടു ജൂനിയർ ഉള്ള ഒരു പാലം. ആ പാലം ഈസി ആയിട്ട് ആളുകൾ കയറി അവിടെ ആ വൺനെസ് ഉണ്ടാകുന്നതിൻ്റെ റീസൺ ഉറപ്പായിട്ട് സുരഭിയുടെ എനർജിയാണ്. കാരണം സുരഭി വേറെ ആളോട് ഒരു കാര്യം സംസാരിക്കുന്ന കേട്ടാൽ അതേ സെൻറ്റൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒഫൻസീവ് ആകും. വല്ലാത്തൊരു മീറ്ററാണ്. അതുകൊണ്ട് ഞാൻ ഈ അടുത്തിടയ്ക്ക് മറ്റേ ഇത് പറഞ്ഞല്ലോ, സുരഭിയുടെ കാര്യം നമ്മൾ അനുകരണീയമല്ല. ഡോണ്ട് ട്രൈ ദിസ് അറ്റ് ഹോം. അതെ. അപ്പോൾ പ്രസ് മീറ്റിൽ ഇപ്പോൾ നിങ്ങൾ സിനിമയെ ചോദിക്കുന്ന പോലെ തന്നെ കിസ്സിങ്ങിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രസ് മീറ്റിൽ എന്ത് എങ്ങനെയാ വേണമെങ്കിലും അതെ അത് ബാഡായിട്ട് ആരും എടുക്കില്ല. അങ്ങനത്തെ ഒരു സ്ഥലം. അതിന് ഒരു മീറ്ററേ ഉള്ളൂ, ഹാപ്പി ആയിട്ടുള്ളൊരു മീറ്ററേ ഉള്ളൂ. ബട്ട് അപ്പാർട്ട് ഫ്രം ഇത് ഭയങ്കര എന്താ പറയുന്നത് അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരു പെർഫോമർ ഉണ്ട് പിന്നെ സുരഭിയിൽ. അതായത് ഇതേ ഇൻറ്റൻസിറ്റിയിൽ വളരെ ഭയങ്കര ചിരിച്ച് കളിച്ച് ഇങ്ങനെ ഭയങ്കര കോമഡി ചളിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമുക്ക് പെട്ടെന്നൊരു സിറ്റുവേഷനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഡീപ്ലി ഡൈവ് ചെയ്യാൻ മാത്രം ട്രെയിൻഡാണ്. മനസ്സിലാവും. നമുക്ക് ഇങ്ങനെ അവർക്ക് കരയാൻ പറ്റും. മനസ്സിലാവും. അപ്പോൾ ആ സിനാരിയോയിൽ എനിക്ക് കുറച്ച് അണ്ടർ റേറ്റഡ് അല്ലെങ്കിൽ അൺഎക്സ്പ്ലോർഡ് ആക്ടറായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. സുരഭി 2.0 ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്. അപ്പോൾ ഏറം വന്നു. ഏറം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് മാത്രമല്ല എനിക്ക് ടൊവിയുടെ മാണിക്കൻ എന്നെ ഭയങ്കര ഇൻസ്പയർ ചെയ്തു. ഞാൻ വെച്ചാൽ ബോഡിയും മൈൻഡും നമ്മൾ കോൺസ്റ്റൻ്റ്ലി ഷാർപ്പൻ ചെയ്തുകൊണ്ടിരുന്ന് നമ്മൾ ആ ക്രാഫ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് ഗ്രോ ചെയ്യുമെന്ന് എനിക്ക് തോന്നി ടൊവിയെ കണ്ടപ്പോൾ. അപ്പോൾ എഫേർട്ടാണ്. അപ്പോൾ സുരഭിയുടെ സ്ഥലങ്ങളിൽ ഇനി കുറച്ച് കൊമേഴ്ഷ്യൽ സ്പേസിനുപരി അങ്ങനത്തെ ഫിലിം മേക്കേഴ്സ് അവരെ ഉപയോഗിക്കുന്ന ഞാൻ വിചാരിക്കും. അതിനൊരു ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. ഇത്തരം ക്യാരക്ടേഴ്സ് ഞാൻ ഹോപ്പ്ഫുള്ളി നോക്കുന്ന ആളാണ് സുരഭി. അപ്പാർട്ട് ഫ്രം നമ്മുടെ പേഴ്സണൽ ക്യാരക്ടർ ജോയ്, മേരി, അതിൻ്റെ സ്ഥലങ്ങളെല്ലാം വിട്ടാൽ ഭയങ്കര രസമുള്ള പെർഫോമറുണ്ട്. ഈ തോക്കും പരിപാടികളിലേക്കുള്ള കൈകാര്യം എന്തായിരുന്നു? അതിൻ്റെ ട്രെയിനിങ് എന്തായിരുന്നു? ട്രെയിനിങ് ഭയങ്കര രസകരമായ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്, ട്രെയിനിങ് ഗ്രൂപ്പ് ഇവർക്കുണ്ട്. പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ പണി വാളും. ശ്യാമേട്ടൻ പേരിട്ട് സ്ഥലം അവിടെ മിലൻ എന്ന് പറഞ്ഞൊരു ഇതിൽ അഭിനയിച്ചിട്ടുമുണ്ട് ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ റൈഫിൾ ക്ലബിൻ്റെ ടീമിൽ അഭിനയിക്കാനും വന്നു. നമ്മളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നതും മച്ചാനാണ്. മച്ചാൻ നാഷണൽ ലെവലിലൊക്കെ പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗണ്ണിൻ്റെ പൊസിഷനിങ് എങ്ങനെ പിടിക്കുന്നത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അവർ ഫോക്കസ് ചെയ്യുന്നത്, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എനിക്ക് ആ റിക്കോഷി ഷോട്ടിനൊക്കെ മച്ചാനാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം ഞാനിപ്പോൾ നമ്മൾ ട്രെയിൻഡ് അല്ല എന്നുണ്ടെങ്കിൽ ഷോട്ട് ചെയ്യുമ്പോൾ ചെയ്യാറുള്ളത് അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങൾ ഒക്കെ ഷെയർ ചെയ്യുന്നത് മച്ചാനാണ്. എനിക്കൊന്ന് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷിഫ്റ്റ് വെച്ചിട്ട് ഓരോ സമയത്ത് ഇതിങ്ങനെ പോയി. ശരിക്കും ഇത് പൊട്ടും. പിന്നെ ലൈറ്റും ഗിമ്മിക്കും അല്ല നമ്മൾ ചെവിയിൽ
ആ പഞ്ഞി വെച്ചിട്ടുണ്ടാവും, പഞ്ഞിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികൾ അതിൻ്റെ കൂടെയുള്ള ഒരു സ്ഥലമുണ്ട്. അത് വെച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് വെക്കാനൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ മൂളും ഈ ഷോട്ട് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ ചോദിക്കണേ, ഇതങ്ങനെ പല സമയത്തും നിങ്ങൾ ഡെയിലി ഇതിലേക്ക് യൂസ്ഡ് ആവുന്ന സമയമുണ്ടല്ലോ, യെസ് യെസ് അതിനിടെ ഷോട്ട് എടുത്തോണ്ടിരിക്കണ്ടാവും, പൊട്ടുമ്പോൾ എന്തായാലും ഞെട്ടലും. ഈ ആദ്യത്തെ കുറേ സമയങ്ങളിൽ എനിക്കൊന്ന് ആക്ടേഴ്സ് കാണിച്ച കോമൺ എറർ, അതായത് നമ്മളെല്ലാം സാധാരണ പാവം മനുഷ്യരല്ലേ, ഇവർക്ക് തോക്കൊക്കെ തന്നിട്ട് വെടി പൊട്ടുമ്പോൾ ഫസ്റ്റ് ഈ ശബ്ദവും ഈ അതിൽ നിന്നുള്ള എന്തെങ്കിലും ഇത് സ്പാർക്കും ഇതാക്കുമ്പോഴത്തേക്ക് എല്ലാവരും ശബ്ദത്തിൽ ഞെട്ടിയവരാണ്. ആ ഞെട്ടൽ വരും, കണ്ണടയും ഒക്കെ ചെയ്യും. ഇത് നമ്മളൊരു കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഇത് കയ്യിലിരിക്കുന്നു എന്ന് യൂസ്ഡ് ആയിട്ട് അതിൽ വരിക. ഞാൻ ഇപ്പോൾ റിക്കോഷി ഷോട്ടിൻ്റെ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ കണ്ണടച്ചിട്ടുണ്ട് അതിന് മുമ്പുള്ള ഷോട്ടിൽ. അപ്പോൾ അതിൻ്റെ തൊട്ട് പറഞ്ഞ് ഞാൻ വെച്ച് ഞാൻ കാരണം ഷോട്ട് പോയല്ലോ എന്ന് വിചാരിക്കുമ്പോൾ അതേ ഫ്രെയിമിൽ പോത്തട്ടം പേടിച്ചിട്ടുണ്ട്. ഭാഗ്യം നമ്മൾ മാത്രമല്ല. അപ്പോൾ അതിന് ശേഷം എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടെ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടെ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും അങ്ങനത്തെ ഒരു സ്ഥലം. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും ഗണ്ണ് ഉപയോഗിച്ചേക്കുന്നതിൽ ഇപ്പോൾ കോൺസ്റ്റൻ്റ്ലി ഗണ്ണ് ഉപയോഗിച്ചിട്ടുള്ള ആളുടെ കറക്ഷൻ ഉള്ളത് നമ്മളെയൊക്കെ കുറച്ചുകൂടെ കൺവിൻസ് ചെയ്യാൻ ഒരു ഹെൽപ്പ് ചെയ്തു. പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈക്ക് ആദ്യമായിട്ടാണ് സ്നൈപ്പർ കറക്റ്റ് സ്ഥലത്തേക്ക്. അതെ, അതാണ് ഈ സിനിമയിൽ ആവശ്യം. എന്താ പറയുക, ഇപ്പോൾ ഈ സിനിമയിൽ മറ്റൊരു പ്രൈം ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞാൽ വാണി ചേച്ചി ആ സീൻ, അതൊരു ആ ലൈറ്റിങ്ങും ആ കൊടുത്തിരിക്കുന്ന മൂഡും പറയുന്ന ഡയലോഗ് തിയേറ്ററിൽ എന്താ പറയുക വെച്ചാൽ വർഷങ്ങൾ കൊണ്ട് ഉള്ള നമുക്ക് ലെജൻഡ് കാറ്റഗറിയിൽ വെക്കാവുന്ന അത്രയധികം എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇത്രയും ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ പഞ്ചായിട്ടുള്ള കൊമേഴ്ഷ്യൽ ഫിലിംസിൽ ആ സമയത്ത് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒക്കെ നമ്മൾ ഇപ്പം ഞാനൊക്കെ അത്രയും സ്ട്രോങ് ക്യാരക്ടേഴ്സിൽ കോൺസ്റ്റൻ്റ്ലി കണ്ടേക്കുന്ന ഒരാളാണ്. ഇപ്പം നമ്മൾ ആ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വാണിച്ചേച്ചിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റെസ്പെക്റ്റോടു കൂടി ഹായ് എന്ന് പറയത്തേ ഉള്ളൂ. മനസ്സിലായോ? നമുക്ക് ഭയങ്കര ആ സ്ട്രെങ്ത് ഫീൽ ചെയ്യില്ലേ. അപ്പം നമ്മൾ ആ അത്രയും കാലം കഴിഞ്ഞ് ഞാൻ നമ്മുടെ സിനിമയിലായിട്ട് ചേച്ചീനെ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ വിസിലടിക്കുന്ന മൂഡ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അത് കോൺസ്റ്റൻ്റ്ലി ഐ മീൻ ചുറ്റും നേരിട്ട് നമ്മുടെ കണക്ഷൻ ക്രിക്കറ്റായിരുന്നു. IPL സമയത്ത് ചേച്ചി കട്ട ചെന്നൈ സൂപ്പർ കിങ്സ് ഫാനാണ്, ധോണി ഫാനാണ്. തല ഫാൻ എന്ന് പറഞ്ഞാൽ ഹാർഡ് കോർ. എനിക്ക് ഇന്ത്യയിൽ ചേച്ചി കഴിഞ്ഞിട്ടേ ഉള്ളൂ തല ഫാൻ. അപ്പോൾ ഐ മീൻ അതുകൊണ്ട് അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു അപ്പാർട്ട് ഫ്രം ഒരു തല ഫാൻ അല്ലെ ധോണി ഫാൻ എന്നുള്ള സാധനം വിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായി ക്രിക്കറ്റ് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന ടീം CSK ആണോ? ഞാൻ CSK ആയിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ദിലീഷ് പത്തൻ ഇങ്ങനെ പൊത്തട്ട് എൻ്റെ അടുത്ത് ചേച്ചി ഏതാ ചെന്നൈ സൂപ്പർ കിങ്സ് ആണോ, എന്നാൽ ഇപ്പം കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ടീം നീ പറഞ്ഞു. ഞാൻ പറഞ്ഞു രാജസ്ഥാൻ റോയൽസ്, നമ്മുടെ സഞ്ജുവിൻ്റെ ടീം വലിയ കുഴപ്പമില്ല. ആണോ, ഓക്കെ. അപ്പം നേരെ എന്നിട്ട് നിങ്ങളുടെ ചെന്നൈ സൂപ്പർ കിങ്സ് ഒക്കെ എന്ത് രാജസ്ഥാൻ, അതിങ്ങനെ ക്രോസ് വെക്കും. അതായത് ചേച്ചി വെറുതെ ചേച്ചി റെസ്പോൺസ് എന്നാ കാണണമല്ലോ എന്ന് പറയുന്ന പെട്ടെന്ന് ഇതാവും. പിന്നെ അത് മാത്രമല്ല, നമുക്കൊന്നും അറിയാത്ത IPL പുതിയതായിട്ട് വരുന്ന ഫോറിൻ പ്ലേയേഴ്സിനെയൊക്കെ ചേച്ചിക്ക് അറിയാം. ഇവന് ഒരു 24 years ആണ്, അവൻ ഓസ്ട്രേലിയയിലാണ്, 2-3 വർഷമായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ ഗുഡ് ബാറ്റ്സ്മാൻ. സ്റ്റാറ്റിസ്റ്റിക്സ് അടക്കം അറിയാം. അപ്പോൾ ഇതൊരു പുതിയ അറിവ് വാണി ചേച്ചിയെ കുറിച്ച് ഇത്രയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതെ വാണി ചേച്ചി ആ രീതിയിലൊക്കെ പൊള്ളിയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്കത് ഫസ്റ്റ് ദിവസം രണ്ടാമത്തെ ദിവസമൊക്കെ ഞാനൊക്കെ എനിക്കൊന്ന് സംസാരിക്കാനൊക്കെ ഹായ് ബൈ ചേച്ചി ബൈ ടാറ്റ അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളേ ഉള്ളൂ. അതിന് ശേഷമാണ് ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്യുന്ന സമയത്താണ് നമ്മൾ വാണിച്ചേച്ചിയുടെ ഒക്കെ ടേസ്റ്റുകളും. വാണിച്ചേച്ചി ഭയങ്കര സ്പോർട്സ് ഇൻക്ലിനേഷനുള്ള ഒരാളാണ്. ഉണ്ണിച്ചേച്ചി മാംഗോ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ണിമായ മാംഗോ. അപ്പോൾ മാംഗോയുടെ സ്ഥലത്ത് ഞാൻ ബാക്കിയുള്ള ആക്ടേഴ്സിൽ കണ്ടേക്കുന്ന എല്ലാവർക്കും ഫിയർ ഉണ്ട്. ഐ മീൻ ഞാൻ ചോദിച്ചു പേടിയുണ്ടോ ഇങ്ങനത്തെ പരിപാടി.
അപ്പോൾ ഞാൻ സോഫാർ ഇങ്ങനെ വന്നേക്കുന്ന എൻ്റെ കോ ആക്ടേഴ്സ് ആവട്ടെ, അവർക്ക് ആദ്യം ആ ക്യാരക്ടറിലോട്ട് കയറി അതിൽ നിന്ന് എവിടെയോ ഒരു ഇടം കണ്ടെത്തുന്നവരെ അവർ സംഭവമായിട്ട് ഡിസ്റ്റർബ്ഡോ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു ഫിയറിലും ആയിരിക്കും, കുറച്ച് ഇൻസെക്യൂർഡും ആയിരിക്കും മിക്കവാറുള്ള സ്ഥലങ്ങളിൽ. എവിടെ പോയാലും നമ്മൾ ചിലരത് കൂടുതലായി പ്രകടിപ്പിക്കും, ചിലത് അത് അകത്ത് തന്നെ ഇരിക്കും, ചിലരത് അരഗണ്ടാക്കും. അങ്ങനെ ഇത് പുറത്തേക്ക് വിടുന്നതിൻ്റെ അളവുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. അകത്തുള്ള ഏകദേശം ഒരു ഏരിയയാണ്. ആ സ്ഥലത്ത് നിന്ന് അതിൻ്റെ ഉൾട്ട സ്ഥലം അല്ലെങ്കിൽ ഫ്ലിപ്പ് സ്ഥലം കണ്ടത് ഞാൻ മാംഗോയിലാണ്. മാംഗോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതായത് നമ്മൾ രാവിലെ എന്താ പറയുന്നത്, നമുക്ക് ഭയങ്കര പ്രേമം ഉണ്ടെങ്കിൽ സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമല്ലേ, ആ ഒരു മൂഡിൽ എനർജിയാണ്, ആ ഒരു എനർജിയിൽ ഞാൻ എക്സൈറ്റഡ് ആടാ ഇങ്ങനെ പ്ലേ ചെയ്യാൻ. ഞങ്ങൾക്ക് പേടിയാണ് നിങ്ങൾക്ക്. അപ്പം അതുപോലെ ഇതേ പ്രോസസ്സിൽ തന്നെ വേറൊരു സൈഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ് മാംഗോ. അപ്പം മാംഗോയെ സംബന്ധിച്ച് മാംഗോയ്ക്ക് ഫിയറിനേക്കാളും കൂടുതൽ ഞാൻ ഈ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവാണല്ലോ എന്ന് പറയുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ആൻഡ് വിച്ച് ഇസ് വെരി ഗുഡ്. എനിക്ക് കൊതിയായി. നമ്മൾ ഇതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. ആയിരിക്കാം അതിൻ്റെ ആവശ്യമില്ല. ബട്ട് എനിക്ക് ഇനി അടുത്ത പരിപാടികളിലും ചിലപ്പോൾ എനിക്ക് ഇതേ പറ്റുണ്ടാവും. മാംഗോ പണ്ട് ഡാൻസ് ഒക്കെ ചെയ്തിരുന്ന അല്ലെങ്കിൽ പെർഫോമറാണ്. ഡിഫറെൻറ്റ് സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഒരുപാട് എന്നോട് ഭയങ്കര സ്നേഹം കാണിച്ചേക്കുന്ന ടീച്ചേഴ്സിനെ ഓർമ്മ വരും. പറവേലെ ഫസ്റ്റ് ഒരു അതായത് ടീച്ചർ സ്ഥലമുണ്ട്. അപ്പോൾ അതെനിക്ക് അടുത്ത് വന്നിരുന്ന ഏവനാണ് ക്ലാസ് ലീഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ തോറ്റിട്ട് ഇരിക്കുന്ന ഒരാ കുട്ടീനെ ഇതാക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ എനിക്ക് ആ സീനെ ഇപ്പോൾ ഇത് പറയുമ്പോഴും ഞാൻ മാംഗോട് പറയും, എന്നെ പഠിപ്പിച്ച് എന്നോട് ഭയങ്കര കാര്യമായിട്ട് ഏതെങ്കിലും സമയത്ത് ഒരു അഫെക്ഷൻ തന്ന എല്ലാ ടീച്ചർമാരെയും എനിക്ക് ഓർമ്മ വരുമെന്ന് പറയാം. അപ്പം അത് പിന്നെ ജോജിയിൽ നമുക്ക് ആ വീടിന്റെ എല്ലാ ഡാർക്ക്നെസ്സും നമുക്ക് അവരിൽ കിട്ടും. അതേ സാധനം നമുക്ക് ഇതിലേക്ക് വരുമ്പം ആ പോലീസ് ഓഫീസറെ പ്ലേ ചെയ്തു അഞ്ചാം പാതിര. അപ്പൊ ഭയങ്കര ഡിഫറെന്റ് കാര്യങ്ങൾ പൊട്ടർ ചെയ്യാൻ പറ്റുന്ന ആക്ടറാണ് മാംഗോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമകൾ ഇറങ്ങുന്നതിന്റെ ഗ്യാപ്പായിരുന്നു. എനിക്ക് ഇൻസോംനിയ നൈറ്റ്സ് കഴിഞ്ഞ് ആദ്യം കൺവേർട്ട് ആയിപ്പെട്ട സിനിമ OVV ആണ്. അതും RDXും കൂടെ ഏകദേശം 2 ദിവസങ്ങൾക്കിടയിലാണ്, ഒന്ന് OTTയിലും ഒന്ന് ഇതിലും ഇറങ്ങുന്നത്. ആദ്യം അപമാനിക്കാൻ സാധ്യതയില്ലാത്തൊരു മനുഷ്യനെ വിളിക്കാം, ചാമേട്ടനെ ഞാൻ വിളിച്ച ഫസ്റ്റ്. അത് കൃഷാന്ത് ഭയങ്കര ഞാൻ പറയാ ഞാൻ അടുത്തൊരു 2-3 ഇയേഴ്സിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന സിനിമ ചെയ്യുന്ന മനുഷ്യനായിരിക്കും. ഭയങ്കര ഗ്രൗണ്ടഡ് ആയിട്ട് നിന്ന് നല്ല സ്പേസ് ഉണ്ടാക്കി തന്നിട്ട് അത് ക്യാപ്ചർ ചെയ്യുന്ന ആളാണ് ആഷികേട്ടൻ.